അതിപുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ആറന്മുള ക്ഷേത്രം. ഒരു ആരാധനാലയം എന്നതിനേക്കാൾ തലമുറകളെക്കുറിച്ച് അറിയാൻ എല്ലാവർക്കും ഊർജം നൽകുന്ന ഒരു ക്ഷേത്രം. ഐതിഹ്യവും ചരിത്രവും കൊണ്ട് സമ്പന്നമാക്കുന്ന ഒരു ക്ഷേത്രം. സാക്ഷാൽ അർജുനനാൽ പ്രതിഷ്ഠിതമാണ് ഈ ക്ഷേത്രം എന്നാണ് വിശ്വാസം. ഈ സന്നിധിയിലേക്ക് 52 കരകളിലെയും പള്ളിയോടങ്ങളിൽ എത്തിച്ചേരുന്ന പാർത്ഥസാരഥിക്ക് ഭക്തർ നൽകുന്ന സദ്യ ഭക്തിയും രുചിയും 64 കൂട്ടം വിഭവങ്ങളും വള്ളപ്പാട്ടിന്റെ അകമ്പടിയും കൂടി ചേരുന്ന സദ്യ, അതാണ് ആറന്മുള വള്ളസദ്യ. കഴിക്കുന്നവരുടെ മനസ്സും വയറും ഒരേപോലെ നിറയുന്നു. ചരിത്രത്തിന്റെ താളുകളിൽ നിന്നും വരും കാലങ്ങളിലും ഒരിക്കലും ഇല്ലാതാകാൻ പാടില്ലാത്ത അധ്യായമെന്ന് വള്ളസദ്യയെ വിശേഷിപ്പിക്കാം. അന്നദാന പ്രഭുവായ ആറന്മുള ദേവന് കാര്യസിദ്ധിക്കായി ഭക്തർ നടത്തി വരാറുള്ളതാണ് വള്ളസദ്യ. ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നടത്തുന്ന ആചാരനിബിഡമായ ചടങ്ങാണ് വള്ളസദ്യ. കർക്കിടകം 15 മുതൽ കന്നി 15 വരെ അഭീഷ്ട സിദ്ധിക്ക് നടത്തുന്ന വഴിപാടാണിത്. പാണ്ഡവരിൽ മധ്യമനായ അർജുനൻ ഭഗവാൻ കൃഷ്ണന് സമർപ്പിച്ചതായി വിശ്വസിക്കുന്ന ഈ ക്ഷേത്രം ഏറ്റവും പുരാതനവും പ്രസിദ്ധവുമാണ്. അന്നദാന പ്രഭുവായ ആറന്മുളേശന്റെ മുൻപിൽ ഭക്തൻ സമർപ്പിക്കുന്ന ഏറ്റവും വലിയ വഴിപാട് കൂടിയാണിത്. വള്ളസദ്യ വഴിപാട് നിരവധി ആചാരനിബിഡമായ ചടങ്ങുകളോടെയാണ് ആരംഭിക്കുന്നത്. വഴിപാട് സമർപ്പിക്കുന്ന പള്ളിയോടക്കരയിൽ നിന്നും അനുവാദം വാങ്ങിയാണ് സദ്യയ്ക്ക് ഒരുക്കങ്ങൾ തുടങ്ങുന്നത്. വഴിപാട് നടത്തുന്ന ഭക്തൻ അന്നേ ദിവസം രാവിലെ ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെത്തി കൊടിമരച്ചുവട്ടിൽ നിറപറ സമർപ്പിക്കുന്നതോടെ ചടങ്ങുകൾ ആരംഭിക്കും. രണ്ട് പറകളാണ് നിറയ്ക്കുന്നത്. ഒരു പറ ഭഗവാനും മറ്റൊന്ന് പള്ളിയോടത്തിനും എന്നതാണ് സങ്കല്പം. ക്ഷേത്ര ശ്രീകോവിലിൽ നിന്നും മേൽശാന്തി പൂജിച്ചു നൽകുന്ന മാലയും വെറ്റിലെയും പുകയിലെയുമായി അതത് പള്ളിയോടക്കടവിലെത്തി പള്ളിയോടത്തെ യാത്രയാക്കുന്നു. കരനാഥന്മാർക്ക് വെറ്റില, പുകയില എന്നിവ കൊടുത്ത് വഴിപാട് നടത്തുന്നയാൾ കരമാർഗം ക്ഷേത്രത്തിലെത്തണം. ആറന്മുളയുടെ തനിമയിലും താളത്തിലുമുള്ള വഞ്ചിപ്പാട്ടുകൾ പാടിയാണ് പള്ളിയോടങ്ങൾ പമ്പാനദിയിലൂടെ തുഴഞ്ഞ് ആറന്മുള ക്ഷേത്രത്തിലെ വടക്കേ ഗോപുരനടയിലേക്ക് എത്തുന്നത്. രാമപുരത്തു വാര്യരുടെ കുചേലവൃത്തം, ഭീഷ്മപർവം, രാമായണം, ഭഗവദ്ദൂത്, നളചരിതം, സന്താനഗോപാലം, വെച്ചുപാട്ട് തുടങ്ങിയ വഞ്ചിപ്പാട്ടുകളാണ് ആറന്മുളയിൽ ഉപയോഗിക്കുക. ആറന്മുള ക്ഷേത്രക്കടവിലെത്തുന്ന കരക്കാരെ ക്ഷേത്ര അധികാരികളോ വഴിപാടുകാരനോ വെറ്റിലയും പുകയിലയും നൽകി അഷ്ടമംഗല്യത്തോടെ മുത്തുക്കുടകളോടും വാദ്യമേളങ്ങളോടും എതിരേറ്റ് സ്വീകരിക്കുന്നു. ഇങ്ങനെ സ്വീകരിച്ച് വള്ളത്തിൽ വന്നവരെ ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് കൊടിമര ചുവട്ടിലേക്ക് ആനയിച്ചു കൊണ്ടുവരുന്നു. അപ്പോഴും പാട്ടുകാർ വള്ളപ്പാട്ട് പാടിക്കൊണ്ടേയിരിക്കും. ീ
കൊടിമരച്ചുവട്ടിൽ പറയിട്ടിരിക്കുന്ന സ്ഥലത്തെത്തി വള്ളത്തിൽ കൊണ്ടുവന്ന മുത്തുക്കുട പാട്ടിന്റെ താളത്തിനനുസരിച്ച് വായുവിലാടുന്ന കാഴ്ച ഒന്ന് കാണേണ്ടതു തന്നെയാണ്. ഇങ്ങനെ കുറച്ചു നേരം തുടർന്നതിന് ശേഷം മുത്തുക്കുട മടക്കി കൊടിമരച്ചുവട്ടിൽ നിറപറയുടെ അടുത്ത് വയ്ക്കുന്നു. കൂടെ വള്ളം തുഴയുന്ന ഒരു നയമ്പും ആറന്മുളത്തേവർക്ക് നടക്കൽ വയ്ക്കുന്നു. പിന്നീട് വള്ളപ്പാട്ടും പാടിക്കൊണ്ട് വള്ളസദ്യയുണ്ണാൻ ഊട്ടുപുരയിലേക്ക് പോകുന്നു. ഇത് ഒരു പ്രധാന ചടങ്ങാണ്. വഴിപാടുകാരന്റെ കുടുംബക്കാരൊഴികെ എല്ലാവരും ഒരുമിച്ചാണ് ഉണ്ണാനിരിക്കുന്നത്. അതിനുശേഷമേ വീട്ടുകാർ ഊണ് കഴിക്കാറുള്ളൂ. വള്ളപ്പാട്ടിൽ കൂടി ചോദിക്കുന്ന വിഭവങ്ങൾ ഉടനടി സദ്യയിൽ വിളമ്പും. ഇങ്ങനെ ഉണ്ട് കഴിയുന്നത് വരെ വളരെ ശ്രദ്ധയോടുകൂടി വിളമ്പിക്കൊണ്ടേയിരിക്കണം. അതാണ് വള്ളസദ്യയുടെ ഏറ്റവും ആകർഷണം. ചോദിക്കുന്നതൊന്നും ഇല്ലെന്ന് പറയാൻ പാടില്ലത്രേ. ഇന്നും വള്ളസദ്യയ്ക്ക് ആവശ്യമായ പാളത്തൈര് ആചാരപരമായി കോട്ടയം ജില്ലയിലെ ചേനപ്പാടിയിൽ നിന്നുമാണ് എത്തിക്കുന്നത്. സദ്യ കഴിഞ്ഞ് വീണ്ടും കൊടിമരച്ചുവട്ടിൽ വന്ന് ഭഗവാനെ നമസ്കരിക്കും. അവിടെ നിറച്ചു വെച്ചിരിക്കുന്ന പറ മറിക്കും. ഇതിനെ പറ തളിക്കുക എന്നാണ് പറയുന്നത്. പള്ളിയോടക്കരക്കാർ ദക്ഷിണ വാങ്ങി വഴിപാടുകാരെ അനുഗ്രഹിക്കും. പിന്നെ വള്ളപ്പാട്ട് തുടങ്ങും. അഷ്ടമംഗല്യവും വിളക്കും നൽകി വീണ്ടും ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണം വെച്ച് വടക്കേ ഗോപുരത്തിലൂടെ വള്ളക്കടവിലേക്ക് ആനയിക്കുന്നു. വഞ്ചിപ്പാട്ടുപാടി കരക്കാർ എല്ലാവരും വന്ന വള്ളത്തിൽ തന്നെ വന്നതുപോലെ തിരികെ വള്ളപ്പാട്ടും പാടി തിരിച്ചു പോകുന്നു. വള്ളക്കാരെ യാത്രയാക്കി കഴിഞ്ഞാണ് വള്ളസദ്യ നടത്തിയ വീട്ടുകാർ സദ്യ കഴിക്കുന്നത്. അതോടുകൂടി വള്ളസദ്യയുടെ ചടങ്ങുകൾ അവസാനിക്കുന്നു.